നമസ്കാരം, സുധീഷ് ചെമ്പശ്ശേരിയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ വേങ്ങശ്ശേരിയാണ് കേട്ടോ. വേങ്ങശ്ശേരിയിലത്തെ ഒരുപാട് ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഇതും അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇന്നിപ്പോ അതിന്റെ ഇവിടെ പ്രതിഷ്ഠ നടക്കുകയാണ്. അപ്പോ ഇത് പാടത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇത് കുറച്ച് കാട് പോലുള്ള വനപ്രദേശങ്ങൾ പോലൊരു സ്ഥലത്തിന്റെ ഉള്ളിൽ കൂടിയൊക്കെ വന്നിട്ട് വേണം ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ക്ഷേത്രങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ ക്ഷേത്രങ്ങളായിരുന്നു. അതുപോലുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. അതുപോലെ ഒരുപാട് വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. ഇതാണ് മല്ലേശ്വരം ശിവക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറയിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ വേങ്ങശ്ശേരിയിലുള്ള മല്ലേശ്വരം ശിവക്ഷേത്രത്തിലെത്താം. കാലങ്ങളായി ഇടിഞ്ഞു പൊളിഞ്ഞ് നശിച്ചു കിടന്നിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇത്. അക്കാലത്ത് ഇന്നാട്ടിലെ ജനങ്ങളെല്ലാം ദുരിതങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയാൽ മാത്രമേ ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ എന്ന് തെളിഞ്ഞു. ഒരു നാട് മൊത്തം ഒന്നിച്ചു നിന്നതിന്റെ ഫലമായി ക്ഷേത്രം ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തി. ആദ്യകാലത്ത് പീച്ചാംകുറിശി കളത്തിൽ ചിന്നൻ നായരുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം ഇതിന്റെ നടത്തിപ്പിനായി പിൻഗാമികളൊന്നും തന്നെ മുന്നോട്ട് വന്നിരുന്നില്ല. അങ്ങനെയാണ് ക്ഷേത്രം തകർന്നടിഞ്ഞുപോയത്. ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. പണ്ട് ഓടുകൊണ്ടുള്ള വിഗ്രഹമായിരുന്നു അത്ര ഇവിടെ. ഒരിക്കൽ ഒരു കാൽനട യാത്രക്കാരൻ ക്ഷേത്രത്തിന്റെ ഓട് വിഗ്രഹം കല്ലെറിഞ്ഞ് തകർത്തു എന്നും അദ്ദേഹത്തിന് പിന്നീട് മാനസിക നില തെറ്റി എന്നുമുള്ള കഥകൾ ഈ പ്രതിഷ്ഠയുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കാൻ പാകത്തിലുള്ളതാണ്. പച്ച പട്ട് വിരിച്ച പാടത്തിനരികിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ്. അപൂർവ ശക്തിയുള്ള ശിവനും പാർവതിയുമാണ് ഇവിടെ പ്രതിഷ്ഠ. ജന്മനക്ഷത്ര ദിവസം ഇവിടെ പൂജ ചെയ്താൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറും എന്നാണ് ഭക്തരുടെ വിശ്വാസം. കുടികൊള്ളും പൊരുളെ, ഇടറും വഴിയിൽ തുണയേകും തണലേ, അലിവിൻ അരുവിയായി അരികിലെത്തും നീ, അറിവിൻ തെന്നലായി മനം തഴുകും